സ്വതന്ത്ര ഇന്ത്യയുടെ പ്ലാറ്റിനം ജൂബിലി ദിനത്തിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. അധിനിവേശത്തിൻ്റെ കാൽച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് ഇന്ത്യ സ്വാതന്ത്ര്യത്തിൻ്റെ അനന്ത വിഹായസിലേക്ക് പറന്നുയർന്ന സുവർണ ദിനമാണ് 1947 ഓഗസ്റ്റ് 15. ഈ പുണ്യദിനം നാം ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഭാരതത്തോടുള്ള കൂറും സ്നേഹവും പ്രകടമാകുന്നു. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് പ്രണാമം അർപ്പിക്കാം. 1947 നിന്നും 2021 ഇന്ത്യ ഏറെ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലകൾ, പ്രതിരോധം, വിദ്യാഭ്യാസം എന്നിവയിലെല്ലാം ഇന്ത്യ മുന്നേറുന്നു. ചന്ദ്രയാനും മംഗൾയാനും എല്ലാം അവയുടെ നേർക്കാഴ്ചകളാണ്. ഈ സവിശേഷമായ വേളയിൽ സ്വാതന്ത്ര്യത്തിന്റെ 75 വാർഷികം നമ്മുടെ ഉത്തരവാദിത്വ നിർവഹണത്തിന്റെ ആഘോഷം കൂടിയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. നാടിനു വേണ്ടി പൊരുതി മുന്നേറുകയും വീരമൃത്യു വരിക്കുകയും ചെയ്ത ധീര ജവാന്മാരെയും സാദരം ഓർക്കുന്നു. നമ്മുടെ ഓരോ കർമ്മവും രാഷ്ട്ര വികസനത്തിന് വേണ്ടിയായിരിക്കണമെന്ന് ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ഏവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ 75 വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഇന്ന്. മുക്കാൽ നൂറ്റാണ്ടിന്റെ ഈ മഹാപ്രയാണത്തിൽ പ്രതിസന്ധികളുടെ എത്രയോ കനൽ വഴികൾ, അവയെല്ലാം മറികടന്ന് നാം മുന്നോട്ട് പോവുകയാണ്. ഈ ദിവസത്തിൽ സ്വാതന്ത്ര്യത്തെ പറ്റി പരിചിന്തനം ചെയ്യുന്നതും പ്രസക്തമാണ്. മറ്റെല്ലാത്തിനേക്കാളും നാം ആഗ്രഹിക്കുന്നത് സ്വാതന്ത്ര്യം എന്ന മഹത്തായ അനുഭവമാണ്. അതിന് രണ്ട് തലത്തിൽ പ്രസക്തിയുണ്ട്. ഒന്ന് വ്യക്തി സ്വാതന്ത്ര്യം, രണ്ട് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും. വിദേശാധിപത്യം നീങ്ങി എന്നതുകൊണ്ട് മാത്രം രാജ്യത്തിലെ ജനങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് വരില്ല. ഒരു രാജ്യം പൂർണ്ണമായി സ്വതന്ത്രമാണെന്ന് അഭിമാനിക്കണമെങ്കിൽ ആ രാജ്യത്ത് ജനങ്ങൾക്ക് ചില അവകാശങ്ങളും അധികാരങ്ങളും വികസനത്തിനുള്ള സാഹചര്യങ്ങളും ഉണ്ടായിരിക്കണം. പൗരന് അഭിപ്രായം തുറന്ന് പ്രകടിപ്പിക്കുന്നതിന് അവസരം ലഭിക്കണം. ഭരണാധികാരികളിൽ നിന്നുള്ള ഇടപെടൽ ഇല്ലാതെ നീതിന്യായ കോടതികൾക്ക് നിഷ്പക്ഷമായും സത്യസന്ധമായും നീതിന്യായം കൈകാര്യം ചെയ്യുവാൻ കഴിയണം. എത്രയോ പ്രതിസന്ധികൾ കടന്നുപോയിട്ടും അവയെല്ലാം തരണം ചെയ്ത് നമ്മൾ തലയുയർത്തി നിൽക്കുന്നു. ഇന്ത്യയെ മറ്റെല്ലാ ദേശങ്ങളെക്കാളും മനോഹരമാക്കിയ ആ മൂല്യങ്ങൾ കൈമോശം വരാതെ കാക്കാൻ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഇന്ത്യ സ്വതന്ത്രമായ ശേഷം 74 വർഷങ്ങൾ പിന്നിട്ട് 75 സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. എത്രയോ ധീരന്മാരായ മുൻഗാമികളുടെ ആത്മസമർപ്പണത്തിൻ്റെയും പോരാട്ട വീര്യത്തിൻ്റെയും ഫലമായാണ് രാജ്യം സ്വാതന്ത്ര്യം നേടിയത്. രാജ്യത്തെ സ്വതന്ത്രമാക്കാൻ മുന്നിൽ നിന്ന മഹാന്മാരുടെയും മാരുടെ പേരുകൾ സുവർണലിപികളാൽ ഇന്ത്യൻ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പുരോഗതിയുടെ പടവുകൾ ഓരോന്നായി കയറുമ്പോഴും അതിന് വേദിയൊരുക്കിയ ആ മഹാന്മാരെ സ്മരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഓരോ വർഷവും ഓഗസ്റ്റ് 15 എന്ന മഹത്തായ ദിനത്തിൽ ഇന്ത്യയുടെ ഇന്നലകളെ ഓർത്ത് അഭിമാനം കൊള്ളുന്നവരാണ് ഓരോ ഇന്ത്യൻ പൗരനും. സ്വാതന്ത്ര്യദിനം ചെങ്കോട്ടയിൽ മാത്രമല്ല പലയിടങ്ങളിലും ത്രിവർണ പതാക ഉയർന്നു പറക്കുന്ന കാഴ്ചകൾ സാധാരണമാണ്. ഇന്ന് ആഗസ്റ്റ് 15, എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്ന് സ്വാതന്ത്ര്യദിനമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75 വർഷം പൂർത്തിയായിരിക്കുന്നു. 1947 ആഗസ്റ്റ് 15 അർദ്ധരാത്രിയോടെ ബ്രിട്ടീഷ് കയറിൽ നിന്നും ഇന്ത്യ മോചനം നേടി. നിരവധി പേർ ഇന്ത്യക്ക് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചു. കേരളത്തിനകത്തും പുറത്തുമായി വലിയ വലിയ ലഹളകൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആളുകൾ നടത്തിയിരുന്നു. ഗാന്ധിജി എന്ന മഹാത്മാവിന്റെ സ്വാതന്ത്ര്യങ്ങളും സത്യാഗ്രഹങ്ങളും അഹിംസയിൽ അധിഷ്ഠിതമായ സമരങ്ങളും എല്ലാം ഇന്ത്യയെ സ്വാതന്ത്ര്യം കിട്ടാൻ എളുപ്പമാണ്. 1947 ആഗസ്റ്റ് 15 ഭാരത് മാതാവിന്റെ പാദങ്ങളെ ബന്ധിപ്പിച്ചിരുന്ന ചങ്ങലകൾ അറ്റുവീണു. ഇന്ത്യയെങ്ങും ആളുകൾ സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ തുടങ്ങി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ധാർമ്മികതയുടെ മാത്രമാണ് ഇന്ത്യ മോചനമായത്. ഓരോ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോഴും നാം ഒന്നോർക്കണം, നമ്മുടെ പൂർവികരുടെ കഴിവ് മൂലമാണ് നാം ഇന്നും ഇങ്ങനെ ആഘോഷിക്കുന്നത്. അങ്ങനെ 75 സ്വാതന്ത്ര്യദിനം 2021 ആഗസ്റ്റ് 15 വന്നെത്തിയിരിക്കുകയാണ്. മനസ്സു നന്നാവട്ടെ. 75 സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് ഇന്ന്.
രണ്ടു നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന ബ്രിട്ടീഷ് ആധിപത്യത്തിന് അറുതി വരുത്തിയ ദിനം. വെറുമൊരു പോരാട്ടമായിരുന്നില്ല ഇന്ത്യൻ സ്വാതന്ത്ര്യസമരം. പലപ്പോഴും ആയുധങ്ങളെക്കാൾ ആശയങ്ങളാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തെ നയിച്ചത്. ദേശാഭിമാനം കാത്തുരക്ഷിക്കാൻ പ്രതിബദ്ധരായ നേതാക്കളുടെ ആശയങ്ങൾ ജനകോടികളെ ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിലേക്ക് ആകർഷിച്ചു. അവയിൽ ചേർത്ത് പരിചയപ്പെടാം. ഇനിയും നിങ്ങളുടെ രക്തം തിളച്ചില്ല എങ്കിൽ നിങ്ങളുടെ ചിലകളിൽ ഓടുന്നത് വെറും വെള്ളമായിരിക്കും. മാതൃഭൂമിയുടെ സേവനത്തിന് വേണ്ടിയല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ യുവത്വം? ചന്ദ്രശേഖർ ആസാദ്. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ബാലഗംഗാധര തിലക്. ബോംബുകളും തോക്കുകളും കൊണ്ട് വിപ്ലവങ്ങൾ നടത്താനാവില്ല. വിപ്ലവത്തിൻ്റെ വാൾമൂർച്ച കൂട്ടേണ്ടത് ആശയങ്ങളുടെ ഉരകല്ലിലാണ്. ഭഗത് സിംഗ്. ഒരു വ്യക്തി മരിച്ചേക്കാം, എന്നാൽ ആശയങ്ങൾ നിലനിൽക്കുകയും ആയിരങ്ങൾക്ക് ജീവൻ നൽകുകയും ചെയ്യുന്നു. സുഭാഷ് ചന്ദ്രബോസ്. ഇന്ന് ഓഗസ്റ്റ് 15 രാജ്യം 75-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണിന്ന്. രണ്ടു നൂറ്റാണ്ടോളം നീണ്ട ബ്രിട്ടീഷ് ഭരണത്തിന് അറുതി വരുത്തിയ ദിവസം. ഒരു സാധാരണ പോരാട്ടമായിരുന്നില്ല ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം. ആയുധത്തെക്കാൾ പലപ്പോഴും ആശയങ്ങളാണ് അതിനെ നയിച്ചത്. രാജ്യത്തിനു വേണ്ടി ജീവൻ അർപ്പിച്ച ധീര നേതാക്കൾക്ക് ആദരവ് അർപ്പിച്ചുകൊണ്ടാണ് എല്ലാ വർഷവും നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്നത്. ജന്മനാടിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ധീരനായ ദേശസ്നേഹികൾ സഹിച്ച ത്യാഗത്തിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ആഘോഷിക്കാൻ മാത്രമുള്ളതാണോ സ്വാതന്ത്ര്യം? അല്ല, അടിമത്തത്തിനെതിരെ, ചൂഷണങ്ങൾക്കെതിരെ, സാമൂഹിക അസമത്വങ്ങൾക്കെതിരെ പോരാടി ബ്രിട്ടീഷുകാരിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നവരെ ഓർക്കാനുള്ള ദിവസം കൂടിയാണ് ഓരോ സ്വാതന്ത്ര്യ ദിനവും. പിറന്ന മണ്ണ് കയ്യേറിയപ്പോൾ ജാതിമത ഭേദമന്യേ പോരാടി സ്വന്തം ജീവൻ നാടിനു വേണ്ടി ബലിയർപ്പിച്ച അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ എല്ലാ ധീര ദേശാഭിമാനികളെയും അഭിമാനത്തോടെ ഓർക്കാം. ഈ ദിനത്തിൽ നമ്മുടെ രാജ്യത്തെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കുവാനും മികച്ച രാജ്യമാക്കി മാറ്റുവാനും നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ജയ് ഹിന്ദ്.